ഹലോ ഹായ്, ട്രാവൽ വിത്ത് യൂസഫ് നിലയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ ഓയിൽ സർവീസിൻ്റെ ഒരു വീഡിയോ ആണ്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് പെട്രോമിൻ എന്ന് പറഞ്ഞ ഒരു സർവീസ് സെൻ്റർ ഉണ്ട്. ആ സർവീസ് സെൻ്ററിൽ പോയിട്ട് നമ്മുടെ വണ്ടിയുടെ ഓയിൽ സർവീസ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ചെയ്യാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ കുറേ സുഹൃത്തുക്കൾ ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കാൻ തുടങ്ങി, എന്താ വീഡിയോ ഒന്നും ഇല്ല. എന്നാൽ ശരി, ഇപ്പോൾ ഇതിന് പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ഇത് കുറച്ച് ദിവസം മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്, പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ പരമാവധി അടുത്ത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നും ഓരോ ജോലിക്ക് തിരിയുമ്പോൾ നമുക്ക് യൂട്യൂബുമായി മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എന്നും വരാത്തത്. കഴിവിൻ്റെ പരമാവധി ഇനി അടുത്ത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ സർവീസ് സെൻ്ററിൽ എത്തിയിട്ടുണ്ട്. ഒരു പെട്രോൾ പമ്പിലാണ് ഈ സർവീസ് സെൻ്റർ ഉള്ളത്. ഈ പെട്രോൾ പമ്പിനോട് ചേർന്ന് തന്നെ ഇവിടെ വാട്ടർ സർവീസ് ഉണ്ട്, അതുപോലെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡൊമിനോ പിസ്സയുണ്ട് ഇവിടെ. അങ്ങനെ എല്ലാം കൂടെ ഉള്ള ഒരു പെട്രോൾ പമ്പാണിത്. അത്യാവശ്യം നമുക്ക് ടയർ ചേഞ്ച് ചെയ്യണമെങ്കിലും അതുപോലെ ബാറ്ററി ചേഞ്ചിങ്, ഇലക്ട്രിക്കൽ വർക്ക്, അങ്ങനെ എല്ലാം കൂടെ ഉള്ള ഒരു പെട്രോൾ പമ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് വണ്ടീൻ്റെ ചില്ലറ പണിക്കൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ നമ്മുടെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ഇങ്ങനെ ഈ മെഷീനിലേക്ക് വന്ന് ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഴയ ഓയിലൊക്കെ ഇങ്ങനെ ഈ ഫിൽറ്ററിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും ടാങ്കിൽ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ സ്ഥിരമായിട്ട് ഓയിൽ സർവീസ് ഇവിടെ നിന്നാണ് ചെയ്യാറുള്ളത്. വിച്ച് കമ്പനി ദിസ് വൺ? നമ്പർ 1 ആ? ഓക്കെ. ഓയില് ഈ ടാങ്കിൽ ഇവിടെ ഒഴിക്കും. നമ്മുടെ ഈ വണ്ടി, എൻ്റെ വണ്ടിക്ക് 8 ലിറ്റർ ഓയിലാണ് ആവശ്യം വരുന്നത്. ഈ ടാങ്കിൽ ഒഴിച്ചിട്ട് അത് ഈ സുഹൃത്തിൻ്റെ കയ്യിലുള്ള ആ പൈപ്പ് വഴിയാണ് അത് വണ്ടിൻ്റെ ഗിയർ ബോക്സിലേക്ക് വിടുന്നത്. How many kilometer mileage is one? 50 to 60,000 after change. 60,000 or 6,000? 60,000. 60,000. Only gear oil, huh? Only gear oil. Okay. ഡയറക്റ്റ് ആ പൈപ്പ് എൻജിനിലേക്ക്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക. എന്നിട്ട് അവിടെ ആ മോട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ പൈപ്പ് വഴി ഗിയർ ഓയിൽ ഫുള്ളായിട്ട് ഗിയർ ബോക്സിലേക്ക് വരും. അതാണ് സിസ്റ്റം. ഓയിൽ സർവീസിനും മറ്റും വരുന്നവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കോവിഡ് ആയതുകൊണ്ട് തന്നെ ഒരു സീറ്റ് വിട്ട് ഒരു സീറ്റാണ് അലോ ചെയ്തിട്ടുള്ളൂ. ഓയിൽ സീറ്റിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ എങ്ങനെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഈ കമ്പ്യൂട്ടറിൽ ഉണ്ടാവും. വണ്ടി നമ്പർ അടിച്ചാൽ തന്നെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഈ സിസ്റ്റത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ അവർക്കും തന്നെ ബാക്കി വണ്ടീൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എപ്പോൾ സർവീസ് ചെയ്തു എന്നുള്ളതൊക്കെ എടുക്കാനും എളുപ്പമാണ്. ബാറ്ററികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഏത് സൈസ് ബാറ്ററി ആണെങ്കിലും ഇവിടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വണ്ടിയുടെ ബാറ്ററി ഞാൻ ഇവിടെ നിന്നാണ് മാറ്റിയത്.
ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ സർവീസിന് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഓയിലിനോ അല്ലെങ്കിൽ ഓയിൽ ഫിൽറ്ററിനോ അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ നമുക്ക് കിട്ടും. നമ്മളെ വണ്ടിയിൽ നിന്ന് അവർ എടുത്ത ഓയിലാണ് ഈ കാണുന്നത്. കണ്ടോ? ഈ ഒരു മെഷീൻ ഉപയോഗിച്ചാണ് അവർ ഓയിൽ എടുത്തത്, വണ്ടീൻ്റെ ഉള്ളത് ഇങ്ങോട്ട് എടുത്തത്. വേറെ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചാണ് വണ്ടീൻ്റെ ഉള്ളിലേക്ക് ഓയിൽ അങ്ങോട്ട് അടിച്ചത്, ഫില്ല് ചെയ്തത്. എന്നാലും നമ്മളെ സർവീസൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഫിനിഷാ? Finish. അങ്ങനെ നമ്മുടെ സർവീസൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആൾ ആ പഴയ ഓയിൽ ചെയിനും കാര്യങ്ങളൊക്കെ പൊറുക്കി പെട്ടിയിലാക്കി കൊണ്ടിരിക്കുകയാണ്. ഫൈനലായിട്ട് നമ്മൾ എൻജിൻ ക്ലീനിങ് ആണ്. മൊത്തത്തിൽ അങ്ങ് ബ്ലാക്ക് ആക്കി തരും. എത്ര ചളി പിടിച്ച് വന്ന എൻജിനാണെങ്കിലും അവരെ അത് തുടച്ച് വൃത്തിയാക്കി ക്ലിയറാക്കി തരും. ഫൈനലി നമ്മുടെ മെയിൻ ക്ലാസ് ക്ലീനിങ് ആക്കാം. ഇപ്പോൾ പുള്ളി കൊണ്ടുവരുന്നത് ആ വണ്ടിക്കകത്ത് വെക്കുന്ന സ്മെല്ലിനുള്ള സാധനമാണ്. നല്ലൊരു സ്മെല്ലായിരിക്കും ആ സാധനം. ഓക്കെ, താങ്ക് യു. നമ്മുടെ ഗ്ലാസ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുഹൃത്ത്. Petromin. പെട്രോമിൻ്റെ സ്റ്റിക്കർ ഓൾറെഡി ഉണ്ടായിരുന്നു വണ്ടിമേ, അതവർ റിമൂവ് ചെയ്തിട്ട് പുതിയത് ഒട്ടിക്കുകയാണ്. ഓ, അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളെ വർക്കൊക്കെ കഴിഞ്ഞു. അവർ ലാസ്റ്റ് നമ്മുടെ സ്റ്റിക്കർ ഇച്ചിരി കളർ പെയ്ഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റിക്കറൊക്കെ പറിച്ച് അവർ പുതിയൊരു സ്റ്റിക്കറൊക്കെ ഇട്ടെന്ന് അവർ ബൈ ബൈ പറഞ്ഞ് പോവാണ്. അതിനോട് ചേർന്ന് തന്നെ സർവീസ് സെൻ്റർ ഉണ്ട്, വാട്ടർ സർവീസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ വണ്ടി ഇവിടുന്ന് വാഷ് ചെയ്യാം. ഞാനൊന്നും ഇവിടുന്ന് വാഷ് ചെയ്യാറില്ല. ഞങ്ങൾക്ക് ഇവിടെ റൂമിൽ വെച്ചിട്ട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് റൂമിൽ വെച്ചാണ് സർവീസ് ചെയ്യാറുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വാട്ടർ സർവീസ് എന്നൊക്കെ പറഞ്ഞ് ജോലിക്കാരെ കൊണ്ടുവരുന്നത് ഇങ്ങനെയുള്ള ഓരോ സർവീസ് സെൻ്ററിലേക്കാണ്. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ എൻ്റെ അറിവിൽ ഒരു 10-20 ജോലിക്കാരൻ്റെ മുകളിലുണ്ട്. ഒരു വണ്ടി എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ 2 പേര് വെള്ളമടിക്കുന്നു. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ആളുകൾ
അതിന് സോപ്പ് പത അടിക്കുന്നു വണ്ടിയിൽ. ഇച്ചിരി മുന്നിലേക്ക് പോകുമ്പോൾ 2 പേര് നിന്ന് അത് തേച്ച് കഴിഞ്ഞ് നേരെ മുന്നിലേക്ക് വരുമ്പോൾ സോപ്പിട്ട ഭാഗം നന്നായിട്ട് 2 പേര് തേച്ച് വൃത്തിയാക്കുന്നു. ഇച്ചിരി മുന്നിലേക്ക് പോകുമ്പോൾ പിന്നെ അത് വീണ്ടും വെള്ളമടിച്ച് അവിടുന്ന് വണ്ടി ക്ലീൻ ചെയ്യുന്നു. പിന്നെ കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് സുഹൃത്തുക്കൾ നിന്ന് ബോഡി മൊത്തത്തിൽ തുടച്ച് വൃത്തിയാക്കി ഉള്ളിലുള്ള മാറ്റും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വണ്ടീൻ്റെ ഉള്ളൊക്കെ വാക്കാൻ ക്ലീനറൊക്കെ വെച്ച് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി നമുക്ക് വണ്ടി പുറത്തേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ചെയ്യാറില്ല എന്നല്ല, ഇടയ്ക്കൊക്കെ പോയി സർവീസ് ചെയ്യാറുണ്ട്. കൂടുതലും നമ്മൾ വീട്ടിൽ നിന്നാണ് സർവീസ് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മുടെ സർവീസൊക്കെ കഴിഞ്ഞു. നമ്മുടെ സുഹൃത്തുക്കൾ ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നിപ്പോൾ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല, നമ്മൾ ഗിയർ ഓയിൽ മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കൾ അത് തപ്പിയെടുക്കുന്നുണ്ട് നമ്മുടെ വണ്ടീൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് തന്നെ ചെയ്തു പോകാം എന്നുള്ളൊരു സൗകര്യം കൊണ്ടാണ് നമ്മൾ പെട്രോമിൻ തന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മുടെ കമ്പനിയിലുള്ള എല്ലാ വണ്ടിയും പെട്രോമിനാണ് സർവീസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മുടെ ഓയിൽ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സൗദിയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ എങ്ങനെയാണ് വണ്ടി സർവീസ് ചെയ്യുന്നതെന്ന് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക എന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലാസ്റ്റ് നമ്മളിപ്പോൾ സിഗ്നേച്ചർ ചെയ്ത് കൊടുക്കുകയാണ്. ബൈ ബൈ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.